കരിപ്പൻ ചെക്കിന്റെ താന്തോന്നി പെണ്ണ്, രചന അഞ്ജന ഗോപാൽ, അവതരണം ഷാഹുൽ മലിൽ ആൻഡ് ഗിബിയ ശ്യാം, എഡിറ്റിംഗ് ഫൈസൽ സി എം നൂഞ്ഞേരി. ശിവ വീണ്ടും ആദിയുടെ കൈകൾ എടുത്തുമാറ്റാൻ വല്ലാതെ പരിശ്രമിച്ചു. ആ പരിശ്രമത്തിന്റെ ഭാഗമായി കൈകൾ മാറിയില്ല, പകരം ആ കൈയുടെ ഉടമ ഉണർന്നു. ശിവനെ പെട്ട് കൂതിമോൻ ഉണർന്നല്ലോ, ആകെ ചമ്മി നാറി. ശിവ ഇത്ര അടുത്തുകൊണ്ട് ആദിയൊന്ന് ഞെട്ടി. എങ്കിലും തന്റെ നെഞ്ചോട് ചേർന്ന് അവൾ കിടക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം അവന് തോന്നി. ഇയാ കൽശിമാസ് വന്നു, ഒന്നും പറയുന്നതാണെന്നില്ലല്ലോ, അങ്ങനെയാണ് രക്ഷപ്പെട്ടനെ. ഒന്നും പറയാതിരിക്കുന്ന ആദിയെ കണ്ടപ്പോൾ ശിവയൊന്ന് സംശയിച്ചു പോയി. ഇത്രയും അടുത്ത് അതും എന്റെ നെഞ്ചോട് പറ്റിച്ചേർന്ന് ഇവളിങ്ങനെ കിടക്കുന്ന കാണുമ്പോ കൺട്രോള് പോവുമല്ലോ പടച്ചോനെ. ആദി ഗെറ്റപ്പ്, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ആദി ആത്മഗതിച്ചു. അല്ല, ഇതാര്? ആദിയുടെ ചോദ്യം കേട്ടപ്പോൾ ശിവ നേരത്തെ അവൾക്ക് തോന്നിയ സംശയം ഒന്നുകൂടെ ഉറപ്പിച്ചു. ഇവളുടെ കിളി പോയോ? ചോദിച്ചിട്ടൊന്നും പറയുന്നില്ലല്ലോ. ശിവയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ഇല്ലാത്ത കണ്ട് ആദി സംശയിച്ചു. ശിവ, ആദി അവളെ തട്ടി വിളിച്ചു. ശിവ, ആദി വീണ്ടും അവളെ വിളിച്ചു. അല്ല, ചൈനാവന്മതിലൊക്കെ കടന്ന് മോളെന്താ ഇവിടെ? എവിടെ നിന്റെ അതിർത്തിയൊക്കെ? പൊട്ടി വന്ന ചിരി മറച്ചു വെച്ചുകൊണ്ട് ആദി ചോദിച്ചു. ഓ, ഇയാളും ആരുവാണല്ലോ, നാണം കിട്ടല്ലോ, ഞാനിപ്പോ എന്ത് പറയും? മോളുടെ സിഗ്നൽ ഇടയ്ക്കിടെ എങ്ങോട്ടേക്കാ പോകുന്നത്? ചേട്ടൻ ചോദിച്ചുള്ള മറുപടി ഇതാ ഭാര്യ. അത് ഞാൻ ഉറക്കത്തിൽ അറിയാതെ. ശിവ വിക്കി വിക്കി പറഞ്ഞു. ഓ, അറിയാതെ പറ്റിയതാണ്? പക്ഷെ ഇന്നലെ എന്നോട് എന്തൊക്കെയാ പറയുന്നത് കേട്ടായിരുന്നല്ലോ. രാവിലെ ഉണരുമ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാണെന്നോ, അല്ലെങ്കിൽ എന്തൊക്കെയോ കാണിച്ചിരുന്നോ, അങ്ങനെ എന്തൊക്കെയോ. ഇയാള് മനഃപൂർവ്വം ചൊറിയാണ്. ശിവ, ഡോൺ പ്രതികരിക്കൽ. കൂൾ കൂൾ. എന്താ, ഒന്നും പറയാനില്ലേ ഉണ്ണിയാർച്ചക്ക്? ഇന്നലെ അതൊക്കെ പറയുമ്പോ വലിയ നാവായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി? ഞാൻ പറഞ്ഞല്ലോ, അറിയാതെ പറ്റിയതാണെന്ന്. ഒരു അബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പറ്റും. ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് ശിവ പറഞ്ഞു. ഓഹോ, അങ്ങനെയാണ്. എന്നാലും നിന്റെ ഈ വാല് കുറഞ്ഞ ഭാവം ഇത്ര പെട്ടെന്ന് കാണാൻ സാധിക്കുന്ന കരുതിയതേയില്ല. ആദി ചിരിയോടെ പറഞ്ഞു. തന്റെ കഥാപ്രസംഗം കഴിഞ്ഞെങ്കിൽ ഈ പൂട്ടി വെച്ചിരിക്കുന്ന കയ്യൊന്നും എടുത്തു മാറ്റി, ശ്വാസം മുട്ടുന്നു. ഒരു രക്ഷയുമില്ലാതെ ശിവ പറഞ്ഞു. എന്തോ, എങ്ങനെ? സുരാജേട്ടന്റെ ഭാഗത്തിൽ ആദി ചോദിച്ചു. കയ്യെടുത്ത് മാറ്റുന്നു. സൗകര്യമില്ല. താനിത് എടുത്ത് മാറ്റിയില്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്റെ അച്ഛനും അമ്മയും വിളിക്കും. ശിവ പറയുന്ന കേട്ടതും ആദി പൊട്ടിച്ചിരിച്ചു. അത് കണ്ടതും ശിവക്ക് കൂടുതൽ ഉറഞ്ഞു കയറി. ചിരിക്കുന്നത് എന്റെ ഭാര്യയുടെ ഓരോ വിവരക്കേടുകൾ കേട്ട് ചിരിച്ചു പോയതാ. അല്ല ഭാര്യ, നീ അങ്കിളുടെ ആന്റി വിളിച്ച് എന്താ പറയാ? ആദ്യേട്ടൻ വിടുന്നില്ലെന്നോ, അല്ലെങ്കിൽ ആദ്യേട്ടൻ എന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നോ? ആയിക്കോട്ടെ, നിനക്ക് പറയാൻ പ്രശ്നമാണെങ്കിൽ ഞാൻ തന്നെ വിളിച്ചു തരാം. അങ്കിൾ, ആന്റി! ആദി ഉച്ചത്തിൽ വിളിക്കാൻ തുടങ്ങി. അത് കേട്ടതും ശിവ പെട്ടെന്ന് അവന്റെ വാ പൊത്തിപ്പിടിച്ചു. പ്ലീസ്, നാണം കെടുത്തരുത്, അവൾ ദയനീയമായി പറഞ്ഞു. അതിന് നിനക്ക് ആ പറയുന്ന സാധനം ഉണ്ടോ എന്ന് ചോദിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ആദി തൽക്കാലം നാവിന് വിലങ്ങിട്ടു. ശിവയുടെ കൈ അപ്പോഴും അവന്റെ മുഖത്തായിരുന്നു. അവളുടെ നോട്ടം അവന്റെ ഹൃദയത്തിൽ തുളഞ്ഞു കയറുന്ന പോലെ തോന്നി. ഇനിയും ഇങ്ങനെ നിർത്തിയാൽ ശരിയാവില്ലെന്നറിയാവുന്നതുകൊണ്ട് ആദി അവളെ സ്വതന്ത്രയാക്കി. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ശിവ വേഗം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ശേഷം കുളിച്ചു മാറേണ്ട ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. തന്റെ വിചാരം താനെന്തോ വലിയ സംഭവമാണെന്നല്ലേ, പക്ഷേ അതൊക്കെ തന്റെ വെറും തോന്നലുകളാണ്. താൻ എനിക്ക് വെറും ചൊറിയഞ്ചേമ്പാണ്, ചൊറിയഞ്ചേമ്പ്. അപ്പൊ വരട്ടെ, ചൊറിയൻ ചേമ്പേ. ശിവ ആദ്യം നോക്കി പറഞ്ഞതിനു ശേഷം ഓടി ബാത്റൂമിലേക്ക് കയറി. ഡിഡി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വാ, എന്നിട്ട് തരാം. ആദി പറഞ്ഞു. ശിവയുടെ മറുപടി വേഗത്തിൽ തന്നെ വന്നു. ശിവ പോയ വഴിയെ നോക്കി ആദി ശിരിയോടെ നിന്നു. അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ശിവയുടെ തറവാട്ടിൽ നിന്നും അവർ ആദിയുടെ വീട്ടിലേക്ക് മടങ്ങി. ശിവ പോകുന്നതിൽ വിഷമമുണ്ടെങ്കിലും അവൾ സന്തോഷത്തോടെയാണുള്ള ആദിയുടെ ഒപ്പം എന്നോർത്തപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. ആദിയുടെ വീട്ടിലേക്ക് വന്ന കാര്യമാണ് ശിവ ഓടി അകത്തേക്ക് കയറി. ആദി ഇവളെന്തിനെങ്കിലും ഓടുന്നെന്ന ഭാഗത്തിൽ അവൾ പോകുന്നത് നോക്കി നിന്നു. ശിവ ഓടിച്ചെന്ന അടുക്കളയിലായിരുന്നു ദേവകിയെ കെട്ടിപ്പിടിച്ചു. ആദ്യം ഞെട്ടിയെങ്കിലും ശിവയാണെന്ന് ദേവയ്ക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ആ, അമ്മയുടെ ശിവ എത്തിയോ? തിരിഞ്ഞിന്ന് ദേവകി ചോദിച്ചു. അവിടെ എല്ലാരും എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖം. ഞങ്ങൾ ചെന്നപ്പോ അവർക്ക് ഒരുപാട് സന്തോഷമായി. ചെറിയച്ചന്മാരൊക്കെ രണ്ടു ദിവസം ലീവിലായിരുന്നു. ശിവ സന്തോഷത്തോടെ പറഞ്ഞു. ആണോ, അപ്പൊ ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടാവുമല്ലോ പറയാൻ. പിന്നെ കുറെ ഉണ്ട് ദൈവമേ, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ, എന്നിട്ടെല്ലാം പറയാം. ഓക്കേടാ, അപ്പോഴേക്കും അമ്മ ചായ ഇടട്ടെ, കുറച്ചു ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, ക്ഷീണം മാറട്ടെ. ശിവ അതും പറഞ്ഞ് റൂമിലേക്ക് പോയി. നോക്കുമ്പോൾ ആദി അവൾ ഉണ്ടായിരുന്നില്ല. ശിവ വേഗം തന്നെ ഡ്രസ്സ് മാറി താഴേക്ക് വന്നു. നോക്കുമ്പോൾ ആദി സീറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. മോളെ, ഈ ചായ മോനും കൊണ്ടുപോയി കൊടുക്ക്. ദേവകി ഒരു കപ്പ് ചായ ശിവയുടെ നേർക്ക് നീട്ടി പറഞ്ഞു.
ശിവ ചായയുമായി ആദിയുടെ അടുത്തേക്ക് ചെന്നു. താങ്ക്സ്, കപ്പ് വാങ്ങിച്ചുകൊണ്ട് ആദി പറഞ്ഞു. ആദി കേട്ടതും ശിവ ഒന്നും മിണ്ടാതെ തിരിഞ്ഞടന്നു. അവൾ ദേവകിയോടൊപ്പം ഗാർഡനിലെ സ്റ്റോൺ ബെഞ്ചിൽ പോയിരുന്നു രണ്ടു ദിവസത്തെ മുഴുവൻ വിശേഷങ്ങൾ പറഞ്ഞു നിർത്തു. ദേവകിയെല്ലാം ചിരിയോടെ കേട്ടിരുന്നു. അവസാനം ദാസ് വന്നപ്പോഴാണ് അവർ കഥവർശം നിർത്തിയത്. ദാസിനോടും അവൾ വിശേഷം പറഞ്ഞിരുന്നു. ഇതിനിടയ്ക്കൊക്കെ പല പ്രാവശ്യം ആദ്യം അങ്ങോട്ടേക്ക് വന്നെങ്കിലും അവളവൻ മനഃപൂർവ്വം മൈൻഡ് ചെയ്തതേയില്ല. അതവന് അത്യാവശ്യം നന്നായി ചൊടിപ്പിച്ചു. അവനൊന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. ശിവ എത്തുമ്പോഴേക്കും ആദ്യം ഉറങ്ങിയിരുന്നു. ശിവ അവനെ കുറച്ച് സമയം നോക്കിയിരുന്നു. ശേഷം ഒന്നും മിണ്ടാതെ പോയി കിടന്ന് കണ്ണുകളടച്ചു. പിറ്റേന്ന് രാവിലെ താഴെയുന്നു എന്തോ ബഹളം കേട്ടുകൊണ്ടാണ് ആദ്യം ഉണർന്നത്. എന്താണ് നോക്കാൻ വേണ്ടി താഴെ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയിൽ ആദ്യയുടെ കണ്ണ് തള്ളിപ്പോയി. ശിവയും ദാസും ദേവിയും ചേർന്ന് സൂമ്പ കളിക്കുകയാണ്. ശിവ ഇടയ്ക്കിടെ ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. എസ് ഐ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കേട്ടിരിക്കുന്ന കോൺസ്റ്റബിൾമാരെ പോലെ അവൾ പറയുന്ന എല്ലാം കേട്ട് നിൽക്കുവാണ് ദാസും ദേവകിയും. ശിവയും ദാസും ഒരു ടീഷർട്ടും ട്രാക്ക് സ്യൂട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. ദേവകി ഒരു ചുരിദാറും. എല്ലാം കണ്ടിട്ട് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിൽ ആദ്യം നിന്നു. അമ്മ, കൈ ഇങ്ങനെ വെക്ക്. ദേവകി നോക്കി ശിവ പറഞ്ഞു. ഇങ്ങനെയാണോ മോളെ? കുറച്ച് സമയം കൂടി കളി തുടർന്നതിന് ശേഷം ശിവ പറഞ്ഞു. ഇവളുടെ ഭാവം കണ്ടാ വിചാരിക്കും വിരാട് കോഹ്ലിയുടെ കോച്ചാണെന്ന്. 2020 വേണ്ടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന പോലെയുണ്ട്. ശിവ പറയുന്നത് കേട്ടപ്പോൾ ആദ്യ ചിരിയോടെ മനസ്സിലോർത്തു. ഓക്കെ മോളെ, അപ്പൊ നാളെ രാവിലെ. ദാസ് പറഞ്ഞു. ഈ വയസ്സാങ്കാലത്ത് ഇത് എന്തിന്റെ കേടാണ് എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും തൽക്കാലം ആദി വായടച്ചു കൂട്ടി. ആ ആദി, നീ എപ്പോ വന്നു? ദേവകിയാണ്. ആ കുറച്ചു നേരം ആയമ്മ. അത് കേട്ടപ്പോഴാണ് ശിവയും ആദി കാണുന്നത്. അവൾ വലിയ ലുക്ക് കൊടുക്കാനൊന്നും പോയില്ല. ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യായിരുന്നു. തൂമ്പ തൂമ്പ അല്ലേ, സൂമ്പ അല്ല. ഇതൊന്നും നിങ്ങളുടെ കോച്ച് ശരിയായി പറഞ്ഞു തന്നില്ലേ? ശിവയെ നോക്കിയാണ് ചോദ്യം. കൊണ്ടു കൊണ്ടു. അത് കേട്ടപ്പോൾ ശിവക്ക് നന്നായി കൊണ്ടു. പക്ഷെ അച്ഛനും അമ്മയും ഉള്ള കാരണം ഒന്നും പറഞ്ഞില്ല. എന്ത് രസമാണെന്നോ മോനെ ഇത് കളിക്കാൻ. ആദ്യം ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ, പക്ഷെ മോള് നിർബന്ധിച്ചപ്പോ ഒന്ന് നോക്കാന്ന് വിചാരിച്ചു. കളിച്ചില്ലേ നഷ്ടായനെ, നാളെ മുതൽ നീയും കുടിക്കോ. ദേവകി ആദ്യം നോക്കി ഉത്സാഹത്തോടെ പറഞ്ഞു. അയ്യോ ഞാനില്ല അമ്മേ, അമ്മയും അച്ഛനും നിങ്ങളുടെ പുന്നാരമോള് കൂടി കളിച്ചാൽ മതിയേ. ആദി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ആദി, നീ ഇന്ന് ഓഫീസിലേക്ക് വരുന്നില്ലേ? ഉണ്ടച്ച, വരുന്നുണ്ട്. അതും പറഞ്ഞ് ശിവയെ നോക്കി ആദി മുകളിലേക്ക് പോയി. ഓ ആശ്വാസം, ഇനി വൈകുന്നേരം വരെ സ്വസ്ഥമായിട്ടിരിക്കാം. ആദി പറഞ്ഞു കേട്ടതും ശിവ മനസ്സിലോർത്തു. ശിവ ചെല്ലുമ്പോൾ ആദി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഭയങ്കര ഒരുക്കമാണ്. ഫാഷൻ ഷോ മത്സരം വല്ലതും ഉണ്ടോ ഇങ്ങനെ ഒരുങ്ങാൻ? ശിവ ആദി കേൾക്കാൻ വേണ്ടി ഉച്ചത്തിൽ പറഞ്ഞു. ഒന്ന് ചൊറിയണം, അത്രമാത്രം അവൾക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. ആ ഉണ്ട്, ഇന്ന് വൈകുന്നേരം അമേരിക്കയിൽ വെച്ചാ. ട്രംപ് പ്രത്യേകം വിളിച്ചിരുന്നതിനോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ആദി പറഞ്ഞു. ഓ വേണ്ടായിരുന്നു ശിവ, ഇയാള് ചൊറിയം ചെയ്യാമല്ല, നല്ല ഒന്നാന്തരം ചൊറിയം പുഴുവാണ്. ശിവ പിറുപിറുത്തു. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ കോച്ചിന്? കോച്ച് തന്റെ പെണ്ണുമ്പിള്ള. അത് കേട്ടതും ആദി ചിരിക്കാൻ തുടങ്ങി. മൈ ഗോഡ്, അത് ഞാൻ തന്നെയല്ലേ. ശിവ ആദ്യ കലിപ്പിച്ച് നോക്കി. അപ്പൊ ചേട്ടൻ പോട്ടെ കോച്ചേ, ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞുകൊണ്ട് ആദ്യ താഴേക്ക് പോയി. ശിവ അവനോടുള്ള ദേഷ്യം ബാത്റൂമിലെ വെള്ളത്തിൽ രണ്ടടി അടിച്ചു തീർത്തു. ശിവ താഴേക്ക് ചെല്ലുമ്പോൾ ആദ്യം ദാസും കാര്യമായ ചർച്ചയിലാണ്. ശിവ ഒരു ഷാർപ്പ് ലുക്ക് കൊടുത്ത് അടുക്കളയിൽ ചെന്ന് ദേവകിയെ സഹായിച്ചു കൊടുത്തു. ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഒന്ന് രണ്ട് പ്രാവശ്യം ശിവ ആദിയെ നോക്കി പേടിപ്പിച്ചു. അത് കാണുമ്പോൾ ചിരി വരുമെങ്കിലും ആദി കടിച്ചു പിടിച്ച് ചിരി അടക്കി നിർത്തു. അമ്മേ അപ്പൊ പോയിട്ട് വരാം, ആദി കാറിൽ കയറുമ്പോൾ പറഞ്ഞു. ശിവയോട് യാത്ര പറയുമെന്ന് അവൾ പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. അവനവളെ മൈൻഡ് ചെയ്യാതെ കാറിൽ കയറി. ശിവക്കത് പിന്നെ ഗ്രാസ് ആയതുകൊണ്ട് ഒന്നും തോന്നിയില്ല. ഓഫീസ് ജോലികളിൽ മുഴുകുമ്പോഴും ശിവയുടെ കുറവ് വല്ലാതെ ആദിക്ക് അനുഭവപ്പെട്ടു. ഐ മിസ് യു പൊണ്ടാട്ടി. ശിവയുടെ ഫോട്ടോ നോക്കി ആദി പറഞ്ഞു. വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ശിവ ഫോണും കൊണ്ടിരുന്നു. ആമിയെയും അനുവിനെയും അച്ഛനെയും വീഡിയോ കോൾ ചെയ്തു. ശിവ എങ്ങനെയാണ് മോളെ വൈവാഹിക ജീവിതം? നിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം ഞങ്ങളും കഴിക്കണോ കഴിക്കേണ്ടോ എന്ന് തീരുമാനിക്കാൻ. അപ്പൊ എന്റെ അഭിപ്രായം മോശമാണെങ്കിൽ നീ സിദ്ധു വീട്ടിനെ കല്യാണം കഴിക്കില്ലേ? ശിവ ചോദിച്ചു. ഇല്ല, അവന് കൂളായി പറഞ്ഞു. അപ്പൊ നീ എന്റെ ഏട്ടനെ ഉപേക്ഷിക്കാൻ പോവാണോ? വിവാഹം കഴിക്കില്ലെന്നേ ഉള്ളൂ, പകരം ഞങ്ങൾ ലിവിംഗ് ടുഗദർ ആയിക്കോളാം. കൂടി വൃത്തിയിട്ട് അവളെ. ഒരു നിമിഷം ഞാൻ പേടിച്ചു പോയി, നീ എന്റെ ഏട്ടനെ തേച്ചൊട്ടിച്ചു എന്ന് കരുതി. ഓ അതിനാണല്ലോ ഞാൻ 2-3 വർഷം കഷ്ടപ്പെട്ട് അയാളെ കൊണ്ട് എന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിച്ച്. അനു ചിരിയോടെ പറഞ്ഞു. അല്ല അനു, ഈ കോളിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, ബാക്കി ആരുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ആമിയും അച്ഛനും ഉണ്ടായിരിക്കുന്ന കണ്ട ശിവ ചോദിച്ചു. ഓ ഞങ്ങൾ നിങ്ങൾ നാത്തുമാരെ സംസാരിച്ചു കഴിയട്ടെന്ന് വിചാരിച്ച് കാത്തിരുന്ന അച്ഛു പറഞ്ഞു. എടി സിദ്ധു ഏട്ടൻ മാത്രമല്ല, വിഷ്ണുവേട്ടനും ശരത്തേട്ടനും ഒക്കെ എനിക്ക് സ്വന്തം ചേട്ടന്മാരെ പോലെ തന്നെയാ. അപ്പൊ നിങ്ങൾ ഇവളെ പോലെ എന്റെ താത്തുമാര് തന്നെയാണ്. ശിവ പറഞ്ഞു.
വീണ്ടും കുറേ സമയം ഓരോന്ന് സംസാരിച്ചതിന് ശേഷമാണ് അവർ ഫോൺ വെച്ചത്. ശിവയ്ക്ക് വീണ്ടും ബോറടിക്കാൻ തുടങ്ങി. അവൾ വാട്സാപ്പ് തുറന്നു നോക്കി. കുറേ മെസ്സേജസ് വന്ന് കിടക്കുന്നുണ്ട്. അതിൽ ചിലതിനെല്ലാം റിപ്ലൈ കൊടുത്തതിന് ശേഷം അവൾ വെറുതെ ആദിയുടെ നമ്പർ എടുത്തു നോക്കി. നോക്കുമ്പോൾ ഓൺലൈനിൽ നിന്ന് കാണിക്കുന്നുണ്ട്. ഇരുവരും പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് അവൻ ഡി പി ആയി സെറ്റ് ചെയ്തിരിക്കുന്നത്. കല്യാണ ദിവസം എടുത്തതാണ്. അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയതും ആദിയുടെ നമ്പർ ഓഫ്ലൈനിൽ നിന്ന് കാണിച്ചു. അവൾ വീണ്ടും ഓരോ മെസ്സേജസ് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഗ്രൂപ്പിൽ വന്നൊരു മെസ്സേജ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു മലയാളം കവിതയാണ്. അതൊന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യണം. അതാണ് ടാസ്ക്. ആഹാ, കൊള്ളാല സംഗതി. ഉണരൂ കവി, ഉണരൂ. നിന്റെ ഉള്ളിലെ കവയത്രിയെ എല്ലാരും ഒന്ന് കാണട്ടെ. കവയത്രി ശിവാംഗി. ആഹാ, പറയാൻ തന്നെ എന്തൊരു ഗുമ്മാൻ. ശിവ എഴുതി തുടങ്ങി. When we heard the name of India, our heart is filled with pride. When we heard the name of Kerala, blood in our neuron gets burned. എഴുതി കഴിഞ്ഞതും അവൾക്ക് സ്വയം വല്ലാത്തൊരു അഭിമാനം തോന്നി. ആഹാ, വയലാർ എഴുതു ഇതുപോലെ. ശോ, നിനക്ക് ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ ശിവമോളെ. എവിടെ പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു നിന്റെ കഴിവ്? ആത്മപ്രശംസ നടത്തിക്കൊണ്ട് അവൾ വേഗം അത് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തു. ആദി. ആദിയുടെ ക്യാബിനിലേക്ക് കയറി വന്ന് ശരത് അവനെ വിളിച്ചു. എന്താടാ, നീ ഗ്രൂപ്പിൽ വന്ന നിന്റെ ഭാര്യയുടെ മെസ്സേജ് ഉണ്ടോ? ഇല്ലളിയ, എന്താ കാര്യം? നീ നോക്ക് മോനെ, ഞാൻ പറയുന്നതിനേക്കാൾ നേരിട്ട് കാണുമ്പോഴല്ലേ അതിൻ്റെ ഒരു രസം. ശരത് പറഞ്ഞു കേട്ടതും ആദി വേഗം വാട്സാപ്പിലേക്ക് കയറി. നോക്കുമ്പോൾ ശിവയുടെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതെടുത്ത് വായിച്ചതും ആദിയുടെ മുഖം ഇഞ്ചി കടിച്ച കുരങ്ങിനെ പോലെയായി. എങ്ങനെയുണ്ട് നിന്റെ ഭാര്യയുടെ കവിത? അളിയ, ഇവളെന്നെ നാറ്റിക്കും. ആദി പറയുന്നു കേട്ടതും ശരത് ചിരിയോട് ചിരിയായിരുന്നു. മീൻവയൽ ശിവ ഇതൊന്നും അറിയാതെ ഉറക്കം തുടങ്ങിയിരുന്നു. അമ്മേ, അമ്മേ. വീട്ടിൽ വന്ന് കയറിയതും ആദി വിളിച്ചു പോയി. എന്താ ആദി, എന്തിനാ നീ ഇങ്ങനെ വിളിച്ചു പോകുന്നത്? അവന്റെ വിളി കേട്ട് ധൃതിയിൽ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് ദേവകി ചോദിച്ചു. അവൾ ശിവ, അവളെവിടെ? ശിവമോൾ റൂമിലുണ്ട്. എന്താടാ കാര്യം? ഏയ്, ഒന്നുമില്ലമ്മ, ഞാൻ വെറുതെ. അതും പറഞ്ഞ് ആദി വേഗം മുകളിലേക്ക് വിട്ടു. ഈ ചെക്കൻ്റെ ഒരു കാര്യം, വന്ന് വന്ന് മോളെ കാണാതിരിക്കാൻ കൂടി പറ്റുന്നില്ല. ആ, അച്ഛൻ്റെ അല്ലേ മോൻ. അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞുകൊണ്ട് ചിരിയോടെ ദേവകി അടുക്കളയിലേക്ക് തന്നെ പോയി. ആദി ചെന്ന് നോക്കുമ്പോൾ ശിവ നല്ല ഉറക്കമായിരുന്നു. ശിവ ഇട്ടിരുന്ന ടോപ്പ് അല്പം പൊങ്ങിപ്പോയി. അവളുടെ വയറ് നല്ലപോലെ ദൃശ്യമാവുന്നുണ്ടായിരുന്നു. എന്റെ കണ്ട്രോൾ ഭഗവതി, കാത്തോളണേ. ആദി മുകളിലേക്ക് നോക്കി വിളിച്ചു. അവൻ വേഗം തന്നെ അവളുടെ ടോപ്പ് ശരിയാക്കി കൊടുത്തു. അതും കണ്ണടച്ചുകൊണ്ട്. 31 അറിയാതെ അപ്പോഴും നല്ല ഉറക്കമാണ്. അവളുടെ ഉറക്കം കണ്ടപ്പോൾ ആദിക്കൊരു കുസൃതി തോന്നി. അവൻ ടേബിൾ വെച്ചിരുന്ന വെള്ളമെടുത്ത് അവളുടെ മുകളിലേക്ക് ഒഴിച്ചു. എന്നിട്ട് വേഗം കട്ടിലിനടിയിലേക്ക് കുനിഞ്ഞിരുന്നു. എന്റെ അമ്മോ, സുനാമി. ശിവ ഉറക്കത്തിൽ നിന്ന് ചാഴി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ആദി വയറു പൊത്തി അവൾ കേൾക്കാതെ ചിരിക്കാൻ തുടങ്ങി. ഞാനിതെവിടെയാ? അയ്യോ, ഇത് എന്റെ മുറിയല്ലേ? അപ്പൊ എന്റെ മേലെ ആരാണ് വെള്ളം ഒഴിച്ചത്? ശിവ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ആരുമില്ലല്ലോ, ഭഗവാൻ ഇനി വല്ല പ്രേതമായിരിക്കോ? പേടികൊണ്ട് ശിവക്ക് മുട്ടിടിക്കാൻ തുടങ്ങി. വേണ്ടോ, ഞാൻ കരാട്ടെയാണ്. ശിവ ഭയങ്കര ധൈര്യം ഭാവിച്ച് പറഞ്ഞു. ഭഗവാനെ, ഞാൻ പാവല്ലേ, എന്നെ ഒന്ന് ചേർത്ത് പറ പ്ലീസ്. അർജുനൻ, ഫൽഗുണൻ, പാർത്ഥൻ, വിജയനും വിശ്രുതനുമായ പേർ, പിന്നെ കിരീടിയും. ശിവ ധൈര്യം കിട്ടാൻ വേണ്ടി വേഗം ജപിക്കാൻ തുടങ്ങി. അതും കൂടി കേട്ടതോടെ ആദിക്ക് ചിരി കൺട്രോൾ ചെയ്യാനായില്ല. അവൻ ടേബിളിൽ പിടിച്ചിരുന്ന് കുലുങ്ങി ചിരിക്കാൻ തുടങ്ങി. അവന്റെ ചിരിയുടെ ശക്തിയിൽ ടേബിൾ കുലുങ്ങാൻ തുടങ്ങി. എന്തോ ഒരു ശബ്ദം കേട്ട് നോക്കി ശിവ കാണുന്ന തനിയെ കുലുങ്ങിക്കൊണ്ടിരിക്കുന്ന ടേബിളാണ്. ശിവ അലറി കരയാൻ തുടങ്ങി. മോളെ ശിവ, പേടിക്കണ്ട, ഇത് ഞാനാ, ആദിയാ. ആദി അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഒരു നിമിഷത്തേക്ക് ശിവ ഒന്നും മിണ്ടിയില്ല. അവൾ അവനെ തന്നെ തുറച്ചു നോക്കി. ഇനി വേഷം മാറി വന്നതാകോ? അവൾക്ക് സംശയം ഇല്ലാതില്ല. ശിവ, നീ എന്തൊന്നും മിണ്ടാത്ത, സോറി, ഞാൻ വെറുതെ. നീ ഇങ്ങനെ പേടിക്കുന്നു ഞാൻ കരുതിയില്ല. അവളെ നോക്കി തല താഴ്ത്തിക്കൊണ്ട് ആദി പറഞ്ഞു. ഓ, അപ്പൊ ഒറിജിനൽ ആണ്. അപ്പൊ മനഃപൂർവ്വം എന്നെ പേടിപ്പിക്കാൻ നോക്കിയതാ. ഇതിന് പ്രതികരിച്ചില്ലെങ്കിൽ ശിവ ശിവിയല്ലാതാകണം. അവളുടെ നോട്ടം ടേബിളിൽ വെച്ച ഫ്ലവർ വേസിലേക്ക് ചെന്നു. ആദ്യം അവളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാകുമ്പോഴേക്കും ശിവ ആ ഫ്ലവർ വേസ് കയ്യിലെടുത്തിരുന്നു. അവളത് ആദിക്ക് നേരെ ഓങ്ങി. ദേ ശിവ, വേണ്ടട്ടോ, ഞാൻ സോറി പറഞ്ഞല്ലോ, ശരിക്കും സോറി. ആദി ശിവയെ നോക്കി ദയനീയമായി പറഞ്ഞു. ദൈവമേ, ബുദ്ധിയും വിവരമില്ലാത്ത പെണ്ണ, ഇവള് ചിലപ്പോൾ എറിയുകയും ചെയ്യും. ശിവ അപ്പോഴും അവന് നേരെ കൈപ്പിടിച്ചിരിക്കുകയാണ്. ശിവ, അത് താഴെയിട്, ആയുധം വെച്ചുള്ള കളി, അത് നമുക്ക് വേണ്ട. പറ്റില്ല, താൻ എന്നെ പേടിപ്പിച്ചില്ലേ? അഥവാ പേടി കൂടി എനിക്ക് അറ്റാക്ക് വന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ശിവ അവളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അപ്പൊ ഇവൾ എന്നെയും കൊണ്ടേ പോവൂ. ദേ ശിവ, നിന്റെ പുറകില്. ആദി പറഞ്ഞു കേട്ടതും ശിവ പെട്ടെന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി.
ആ സമയം കൊണ്ട് അവൻ അവളുടെ കയ്യിൽ നിന്ന് ഫ്ലവറേസ് തട്ടിയെടുത്തു. പക്ഷെ ബാലൻസ് ചെറുതായെന്ന് പോയി. അതിന്റെ ഫലമായി അവൻ താഴേക്ക് വീണു. പക്ഷേ വീഴുമ്പോൾ ശിവയെയും ചേർത്ത് പിടിച്ചിരുന്നു. വീഴ്ചയുടെ പരിണിത ഫലമായി ശിവയുടെ മേലെയാണ് ആദി ഇപ്പോൾ. ശിവ അപ്പോഴും കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുകയാണ്. പേടികൊണ്ട് അവളുടെ ചുണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അത് കാണുകയെ തന്നിൽ ഉടലെടുക്കുന്ന വികാരങ്ങളെ അവൻ തിരിച്ചറിഞ്ഞു. അവൻ്റെ കണ്ണ് അവളുടെ വിറക്കുന്ന ചുണ്ടുകളിൽ തങ്ങി നിന്നു. അവനറിയാതെ തന്നെ അവൻ്റെ അതിരങ്ങൾ അതിൻ്റെ ഇണയിലേക്ക് നീങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.